ഹലോ മച്ചാമാരെ, എല്ലാവർക്കും ജെ ട്രാവൽ ആൻഡ് ബെറ്റ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ കയ്യിലൊരു മൂന്ന് ബീഗിളിൻ്റെ പപ്പീസ് ഉണ്ട് കേട്ടോ. ഇതിലാണ് പപ്പീസ് ഉണ്ട, മൂന്ന് പപ്പീസാണ് ഉള്ളത്. ഇതിൽ നമ്മുടെ പപ്പീസല്ല, നമ്മുടെ ഒരു സുഹൃത്ത് കോണ്ടാക്ട് ചെയ്തിട്ട് നമുക്ക് തന്ന പപ്പീസാണ്. ഇതിനെ ഒന്ന് സേവ് ചെയ്യാൻ വേണ്ടിയിട്ട്, രക്ഷപ്പെടുത്തി എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് തന്ന പപ്പീസാണ്. അപ്പോൾ ഞാനിന്ന് പറയാൻ പോകുന്ന വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഡോഗിനെ വളർത്തുമ്പോൾ എല്ലാവരും ധാരണ ഡോഗിനെ വളർത്തി കഴിഞ്ഞാൽ നല്ല സന്തോഷം കിട്ടും, നമുക്കൊരു എൻജോയ്മെൻറ്റ്, അങ്ങനെ ഒരു കാര്യങ്ങൾ. പിന്നെ ഡോഗിനെ വളർത്തി കഴിഞ്ഞാൽ ഒത്തിരി പൈസ ലാഭം കിട്ടും, അങ്ങനെയുള്ള ഒരുപാട് തെറ്റിദ്ധാരണകളുണ്ട്. പക്ഷെ അതൊന്നും അല്ല യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യം. ഇതിൻ്റെ നഷ്ടങ്ങളാണ് ഏറ്റവും കൂടുതൽ സംഭവിക്കുക. അതായത് കൃഷികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഏത് കൃഷി എടുത്താലും അതിൽ നഷ്ടം സംഭവിക്കാനുള്ള സാധ്യതയാണ് ഏറ്റവും കൂടുതൽ. ലാഭം സംഭവിച്ചു കഴിഞ്ഞാൽ അത്രയും കുറച്ച് പേർക്ക് മാത്രമേ വലിയ ലാഭങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. അതല്ലാത്തവർക്ക് നമുക്ക് സാമ്പത്തികമായിട്ട് ഒരുപാട് നഷ്ടം സംഭവിക്കുന്ന ഒരു മേഖലയാണ് കൃഷികൾ. ഏത് കൃഷി എടുത്താലും അങ്ങനെ തന്നെയാണ്. അതിൽ വിജയിച്ചിട്ടുള്ള ആൾക്കാരുടെ കാര്യം മാത്രമാണ് നമുക്ക് അറിയാൻ പറ്റുള്ളൂ, പക്ഷെ തകർന്നു പോയ ആൾക്കാരുടെ കാര്യം ആരും പറയില്ല. അതാണ് ഒരു പ്രശ്നം അതിൻ്റെ. അപ്പം ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഡോഗിനെ വളർത്തുമ്പോൾ ഉണ്ടാകുന്ന കുറച്ച് ബുദ്ധിമുട്ടുകൾ കാര്യങ്ങളൊക്കെയാണ് പറയണേ. അപ്പോൾ ഡോഗിനെ വളർത്തുന്നത് തീർച്ചയായിട്ടും കാണേണ്ട ഒരു വീഡിയോ കേട്ടോ. അപ്പോൾ ഈ പപ്പീസിനെ കണ്ട, പപ്പീസൊക്കെ ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. രക്ഷപ്പെടുത്തി എടുക്കാന്ന് പറഞ്ഞാൽ കുറച്ച് ടാസ്ക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ആ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. പിന്നെ നമ്മുടെ വീഡിയോ ചാനലിൽ ഇങ്ങനെ ഡോഗിൻ്റെ ഡോഗായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള വീഡിയോസ് ആയിരിക്കും ഏറ്റവും കൂടുതൽ ഉണ്ടാവുക. ഓക്കെ, അപ്പോൾ നമുക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇത് ബീഗിളിൻ്റെ പപ്പീസാണ്. ഇതിൽ അഞ്ച് പപ്പീസായിരുന്നു ടോട്ടൽ ഉണ്ടാകുന്നത്. അതിൽ രണ്ട് പപ്പീസ് ഡെഡായി പോയി. കറക്റ്റ് ഡോഗിൻ്റെ പ്രസവകാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 60 ദിവസമൊക്കെയാണ്. പക്ഷേ ഇവരുടെ അമ്മ ഇവരെ പ്രസവിച്ചത് 50-ാമത്തെ ദിവസമാണ് പപ്പീസിനെ പ്രസവിച്ചത്. അപ്പോൾ വേണ്ടത് ഇതിൽ വളർച്ച കാര്യങ്ങളൊന്നും ഇല്ല, പപ്പീസിൻ്റെ വളർച്ചയും കാര്യങ്ങളൊന്നും ഇല്ല. പപ്പീസ് പാല് കുടിക്കാനുള്ള ടെൻഡൻസി ഇല്ല, പിന്നെ പാല് കുടിച്ചാലും അതിൻ്റെ ദഹിപ്പിക്കാനുള്ള കഴിവില്ല. പാല് കുടിച്ച് കഴിഞ്ഞാൽ അത് പുറത്തേക്ക് വരാം, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഡോക്ടറെ കണ്ടു. അതിൻ്റെ ഈ ഡോഗിൻ്റെ ഓണർമാരെ നമ്മൾ നേരിട്ട് അറിയുന്നില്ല, നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ഫ്രണ്ട്സാണ്, യൂട്യൂബിൽ വീഡിയോസ് കാണാറുണ്ട്. അങ്ങനെയാണ് നമുക്ക് കോൺടാക്ട് ചെയ്തിട്ട് പറഞ്ഞ് പപ്പീസിനൊന്ന് സേവ് ചെയ്യാൻ പറ്റുമെന്ന് കണ്ടാണ് പപ്പീസിനൊന്ന് രാവിലെ ഇവിടെ കൊണ്ടു തന്നത്. അപ്പോൾ അവർ ഡോഗിനെ ഡോക്ടറെ അടുത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അമ്മ ഡോഗിന് മിൽക്കില്ല, അതായത് അമ്മ ഡോഗിന് 2 ദിവസം മാത്രമേ മിൽക്ക് ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞ ശേഷം അമ്മ ഡോഗിന് മിൽക്കില്ല. അമ്മ ഡോഗിനും കുറച്ച് ആരോഗ്യസ്ഥിതി മോശമാണ്. അപ്പോൾ നമ്മളിവിടെ കൊടുക്കുന്ന മിൽക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡ്രൂൾസിൻ്റെ മിൽക്ക് മാത്രമേ നമുക്കിപ്പോൾ കിട്ടാവുള്ളൂ, വേറെ കമ്പനിയുടെ ഒറ്റ മിൽക്കും നമുക്കിപ്പോൾ കിട്ടാല്ല. അപ്പോൾ ഇതാണ് വാങ്ങിച്ചിട്ടുള്ളത് കേട്ടോ. ഇതിനെ ഒരു 1.5 കിലോന്റെ സംഭവമാണ് വന്നത്. ഇതിന് അത്യാവശ്യം നല്ല റേറ്റ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതിൽ റേറ്റ് ഇവിടെ എഴുതിയിട്ടുണ്ടായിരിക്കും, 800 സംതിങ് ആണ് റേറ്റ് എഴുതിയാണത്. എന്നാലും നമുക്കൊരു 650 രൂപയ്ക്ക് ഈ ബോക്സ് കിട്ടും. അപ്പോൾ ഈ മിൽക്കാണ് കൊടുക്കണേ, അപ്പോൾ അതിൽ തന്നെ ഒരു പാലും കുപ്പി ഉണ്ടായിരിക്കും. അപ്പോൾ നിങ്ങളുടെ ഡോഗിന് വല്ല മിൽക്ക് ഇൻഫെക്ഷൻ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതുപോലത്തെ സംഭവം വാങ്ങിച്ചു കൊടുത്തോളൂ. പശുവിൻ്റെ പാലൊന്നും ആരും പപ്പീസിന് കൊടുക്കരുത്. അപ്പോൾ ഇതിലുള്ളൊരു സംഭവമാണ് ഈ പാലും കുപ്പിയാണ് ഇതിലുള്ളത്. ഇതിൽ ഒരു സ്കൂപ്പ് ഉണ്ടായിരിക്കണം, ഇതാണ് സ്കൂപ്പ്. ഈ സ്കൂപ്പ് ഫുള്ളത് ഇത് പാൽപ്പൊടി പോലത്തെ ഒരു സംഭവമാണ് കേട്ടോ. ഇതിൽ വേറെ പാക്കറ്റ് കൂടി ഉണ്ട്, ഒരു 4-5 പാക്കറ്റ് ഇതുപോലത്തെ ഉണ്ട്, നമ്മളത് മാറ്റി വെച്ചേക്കാണ്. അപ്പോൾ ഈ ഒരു സ്കൂപ്പാണ്, ഈ ഒരു സ്കൂപ്പ് പാൽപ്പൊടിയാണ് ഇതുപോലത്തെ ഒരു ബോട്ടിലേക്ക് ആവശ്യം. അപ്പോൾ ഇത് വെള്ളത്തിൽ ചൂടുവെള്ളത്തിൽ കലക്കിയിട്ട് നല്ലോണം അരിപ്പ് വെച്ച് അരിച്ചിട്ട് വേണം ഇതിലൊക്കെ ഒഴിക്കാൻ, എന്നിട്ട് വേണം പപ്പീസിന് കൊടുക്കാൻ. അപ്പോൾ നമ്മൾക്ക് ഈ പപ്പീസിന് ഇത്രയും വലിയൊരു ബോട്ടിൽ ആവശ്യമില്ലാത്ത കാരണം ഞാനത് ചെറിയൊരു ബോട്ടിൽ കണ്ട ഇതുപോലത്തെ ഒരു ബോട്ടിൽ പാലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ പപ്പീസ് ഞാനത് കൊടുക്കണ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ പറയാൻ പോണേ. അപ്പോൾ കൊടുക്കുമ്പോൾ ഞാൻ കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞുതരാം കേട്ടോ. ഇതിൽ ഈ ഇരിക്കണതിൽ 2 പപ്പീസ് പിന്നെയും കുറച്ച് ആക്റ്റീവാണ്. പക്ഷേ ഈ ഒരു പപ്പീസ് പപ്പി ഡെഡാവാനുള്ള സാധ്യതയും കണ്ട്, കാരണം വായു കിട്ടാണ്ടാണ് ആൾ വായ തുറന്നിട്ട് ഇങ്ങനെ വലിക്കണം കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ ഡോഗിനെ വളർത്തുമ്പോൾ ശ്രദ്ധിക്കുക, കാരണം ഇങ്ങനെ കുറേ പണികൾ കിട്ടാനുള്ള സാധ്യത. അതായത് ഒരുപാട് പപ്പീസ് ഡെഡായി പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ പപ്പിക്ക് പാല് കൊടുക്കലൊക്കെ ചെയ്യാം. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു പപ്പി ജനിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അമ്മ ഡോഗ് ഡോഗ് മോർഫിൻ ചെയ്താലും യൂറിൻ പാസ് ചെയ്താലൊക്കെ അതിൻ്റെ അമ്മ ഡോഗ് ഇവിടെയൊക്കെ നക്കി നക്കി അതൊക്കെ ക്ലീൻ ചെയ്യും. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അത് ക്ലീൻ ചെയ്യാൻ പറ്റില്ല, അമ്മ ഡോഗിനെ ക്ലീൻ ചെയ്യില്ല. അപ്പോൾ ഓട്ടോമാറ്റിക് ആയിട്ട് വയറിൻ്റെ അവിടെയൊക്കെ ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പം നമ്മളത് അതൊക്കെ ക്ലീൻ ചെയ്യണം കേട്ടോ, നമ്മൾ തന്നെ ക്ലീൻ ചെയ്യണം. അപ്പം നമ്മളൊരു ഡെയിലി ഒരു 4 നേരം 5 നേരം ക്ലീൻ ചെയ്യണം. അതുപോലെ തന്നെ 2 മണിക്കൂറെങ്കിലും ഗ്യാപ്പിൽ നമ്മൾ പാല് കൊടുത്തിരിക്കണം. പാല് തന്നെ ഇത് എടുത്തിട്ടുണ്ട്. അപ്പം ഇനി അത് കഴിക്കുമോ നോക്കാട്ടോ. കാരണം ഈ പപ്പി ജനിക്കേണ്ട ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ പപ്പി അമ്മ ഡോഗിൻ്റെ വയറ്റിലിരിക്കേണ്ട സമയമാണ്. പക്ഷേ ഈ പപ്പി അതിന് മുന്നേ തന്നെ പുറത്തേക്ക് വന്നു, ഹെയറൊന്നും ഇല്ലാണ്ട് തന്നെ പുറത്തേക്ക് വന്നത്. അപ്പോൾ ആൾക്ക് ചെയ്യാനുള്ള വളർച്ചയും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പം നമ്മൾ ചെയ്യാൻ പോകുന്നത് പപ്പീസിന് വായ തുറക്കില്ല, അപ്പം നമ്മൾ കൈകൊണ്ട് ജസ്റ്റ് ഇങ്ങനെ ആക്കിയിട്ട് നമ്മൾ ഈ ബോട്ടിൽ വായലേക്ക് വെച്ച് കൊടുക്കുകയാണ് ചെയ്യണം കേട്ടോ. അപ്പോൾ എന്നാലും ബുദ്ധിമുട്ടാണ്, ഇങ്ങനെ വെച്ച് കൊടുത്തു. അതിന് ശേഷം നമ്മളിങ്ങനെ ഇങ്ങനെ പിടിച്ചു.
അപ്പൊ ആള് പതുക്കെ പതുക്കെ ഇങ്ങനെ കുടിക്കും, അങ്ങനെ സക്കിയത് പതുക്കെ കുടിക്കും കണ്ട. പക്ഷെ അങ്ങനെ കുടിച്ചാലും അത് പുറത്തേക്ക് വരും കണ്ട. ആള് ഛർദിക്കാണ്, കാരണം ആൾക്ക് പാല് കുടിക്കേണ്ട ടൈം ആയിട്ടില്ല. കാരണം അമ്മടോഗന്റെ വയറ്റിൽ കിടക്കുന്ന പ്രായത്തിൽ ആള് പുറത്തേക്ക് വന്നു. ഒരു 10 ദിവസം 50-ാമത്തെ ദിവസം ആള് പുറത്തേക്ക് വന്നു. അപ്പൊ അതുകൊണ്ട് ഫുഡ് ദഹിക്കാനുള്ള കഴിവില്ല, കുടിക്കാനുള്ള കഴിവില്ല കണ്ട. അപ്പൊ ഇങ്ങനെ പുറത്തേക്ക് വന്നു. പക്ഷെ എന്നാലും നമ്മള് ആളുടെ വായ ഡ്രൈ ആവാതിരിക്കാനുള്ള പാല് മാത്രം നമ്മൾ കൊടുക്ക. നമ്മൾ ഓവർ ഫുഡ് കഴിക്കില്ല ആള്. നമ്മളൊന്ന് വായ നനയാൻ വേണ്ടിട്ട്, കാരണം പപ്പീസിന് ജസ്റ്റ് ഒരു 10 ദിവസം വരെ എങ്ങനെയൊക്കെ രക്ഷപ്പെടുത്തി എടുക്കണ വരണം. അപ്പൊ നമ്മളൊന്ന് ചുണ്ടൊന്ന് നനപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് അടുത്ത പപ്പീസിന് എടുക്കാം. അടുത്ത പപ്പി തന്നെ, ഈ പപ്പിയാണ് കുറച്ച് ഇപ്പൊ വീക്കായിക്കൊണ്ടിരിക്കണേണ്ട. വായ തുറന്നിട്ട് ഓക്സിജൻ കിട്ടാനുള്ള ആൾക്ക്, അപ്പൊ ആള് വായ തുറന്നിട്ടാണ് ഓക്സിജൻ വലിക്കണത്. അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് കൊടുക്കില്ല, നമുക്ക് ജസ്റ്റ് ഒന്ന് നനപ്പിച്ചു കൊടുക്കാം. പപ്പീസൊക്കെ രക്ഷപ്പെടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ ഓരോരുത്തരും വീട്ടിലൊക്കെ പപ്പി ഇറങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ ചിലരുടെ വിചാരം അവന്റെ വീട്ടിൽ പപ്പി ഇറങ്ങിയിട്ട് അവനൊരു പപ്പിക്ക് 20,000 രൂപ പറഞ്ഞു, 10 പപ്പീനെ കൊടുത്തപ്പോ അവന് വലിയൊരു 100,000 രൂപ കിട്ടി. പക്ഷെ അതിന് പിന്നിൽ ഇങ്ങനെ കുറെ സംഭവങ്ങൾ ഉണ്ട് കേട്ടോ. ബാക്കി ഉണ്ടെങ്കിലൊക്കെയാണ് അതൊക്കെ നടക്കുള്ളൂ കണ്ടത്. ഇപ്പൊ ഈ പപ്പിയുടെ അവസ്ഥ കണ്ടില്ലേ. അപ്പൊ അതിന്റെ ഓണറിന് ഇത് കണ്ടിരിക്കാൻ വരെ പറ്റണില്ല, കാരണം അങ്ങനത്തെ ഒരു അവസ്ഥയാണ്, ഭയങ്കര വിഷമകരമായിട്ടുള്ള ഒരു അവസ്ഥയാണ്. അപ്പോ നമുക്ക് അടുത്ത പപ്പീനെ എടുക്കാട്ടോ. അപ്പൊ ഈ പപ്പിയുടെ നമ്മള് ഈ സമയത്ത് ശരിക്ക് ഈ ഇതിന് ഡബിൾ സൈസ് ഉണ്ടാവണം പപ്പി. പക്ഷെ ആള് സൈസ് ഒന്നും ഇല്ല, തീരെ സൈസ് ഇല്ല. ഒരു പൂച്ചക്കുഞ്ഞ് എങ്ങനെയാണോ ആ പൂച്ചക്കുഞ്ഞിന്റെ അത്രയ്ക്ക് സൈസാണ് പപ്പീസുള്ളത്. അപ്പൊ ഈ പപ്പിക്ക് നമുക്ക് ഇങ്ങനെ വായ തുറന്നിട്ട് ജസ്റ്റ് ഒന്ന് വെച്ചു കൊടുക്കാം വായയില്. അപ്പൊ കണ്ടങ്ങനെ കുടിക്കാൻ നോക്കുന്നുണ്ട്. പക്ഷെ ആൾക്ക് ഈ നിപ്പിള് സക്ക് ചെയ്യാനുള്ള ഒരു പവർ പോലും ഇല്ല. ഡോഗിന് നിപ്പിള് സക്കിയാനുള്ള ഒരു പവർ പോലും ഇല്ല. അപ്പൊ ഇങ്ങനെ വലിച്ചു കുടിക്കട്ടേട്ടാ. അപ്പൊ ഡോഗിനെ എടുക്കാൻ പോണവര് ശ്രദ്ധിക്കുക. നിങ്ങളുടെ ഒരുപാട് ഡോഗുകൾ പപ്പീസ് ഡെഡായി പോകുന്നുണ്ട്. പിന്നെ അങ്ങനെ അസുഖങ്ങൾ വരുന്ന അങ്ങനെ കുറെ പ്രശ്നങ്ങൾ കണ്ടോ. ഇപ്പൊ ഛർദിക്കാൻ ആള്, എന്നാലും ആൾക്ക് നാവ് നനയാനുള്ള രീതിയിൽ നമ്മളൊന്ന് സെറ്റാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ പപ്പീസിനെ ഒന്ന് ക്ലീൻ ചെയ്യാം. അപ്പൊ അതിന് നമുക്ക് ചെയ്യേണ്ടത്, ഞാനൊരു സ്പ്രേ ആണ് എടുത്തിട്ടുള്ളത്, ഈച്ചയൊക്കെ വരാണ്ടിരിക്കാൻ അടിക്കണതാണ് കേട്ടോ. അപ്പൊ നമ്മൾ കുറച്ച് തുണികൾ എടുത്തിട്ടുണ്ട്, നല്ല രീതിയിൽ കഴുകിയിട്ട് നമ്മള് ഇത് പുതിയ തുണിയാണ്, പുതിയ തുണി വാങ്ങിച്ചെന്ന് കുറച്ച് കഴുകിയിട്ട് ഡെറ്റോൾ ഇട്ട് കഴുകി നമ്മള് ഉണക്കാൻ വെച്ചു. ഇത് രാവിലെ ഉണക്കാൻ വെച്ചു. ഇപ്പൊ ഞാൻ വൈകുന്നേരമാണ് വീഡിയോ പിടിക്കണേ, റൂമിന്റെ ഉള്ളിൽ ഇരുന്നിട്ടാണ് വീഡിയോ പിടിക്കണത്. അപ്പൊ നമുക്ക് ഈ മരുന്നൊന്ന് സ്പ്രേ ചെയ്യാം. സ്പ്രേ ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് ഈച്ചൊക്കെ വരാണ്ടിരിക്കാനാണ്, ഡെറ്റോൾ പോലത്തെ ഒരു സ്പ്രേ ആണിത്. അപ്പൊ നമുക്ക് ഇനി പപ്പീസിനെ ക്ലീൻ ചെയ്ത് കൊടുക്കണം. പപ്പീസ് മോഷൻ ചെയ്തിട്ടൊക്കെ അതിവിടെ ഒട്ടി പിടിച്ചിരിക്കുന്നുണ്ടായിരിക്കും. അപ്പൊ ഇതൊക്കെ നമുക്ക് ക്ലീൻ ചെയ്ത് കൊടുക്കണം. നമ്മള് നല്ല രീതിയിൽ ക്ലീൻ ചെയ്യണം. അപ്പൊ ആൾക്ക് വേദനയൊക്കെ എടുക്കുന്നുണ്ട്. ഈ വയറിന്റെ അവിടെയൊക്കെ മൂത്രം ഒഴിച്ചിട്ട് നമ്മളിങ്ങനെ തുണി വെച്ച് തൊട്ട് കഴിഞ്ഞാൽ, അതിന്റെ യൂറിൻ ബാഷിന്റെ തുണി എന്തെങ്കിലും വെച്ച് തൊട്ട് കഴിഞ്ഞാൽ അപ്പൊ ആള് മൂത്രം ഒഴിക്കും. കാരണം അമ്മടോഗ് ഈ ഭാഗത്ത് നക്കുമ്പോഴാണ് പപ്പീസ് മൂത്രം ഒഴിക്കുക ഓട്ടോമാറ്റിക് ആയിട്ട്. അമ്മടോഗ് മൂത്രമൊക്കെ അമ്മടോഗ് കുടിക്കൂട്ട. അത് തെറ്റൊന്നല്ല, പപ്പീസിന്റെ എല്ലാ സ്റ്റേജിലും അങ്ങനെ തന്നെയാണ്. ഇപ്പൊ നിങ്ങളുടെ വീട്ടില് പപ്പി ഇറങ്ങി കഴിഞ്ഞാൽ നിങ്ങൾ അയ്യോ അത് കുഞ്ഞുങ്ങളുടെ മൂത്രമൊക്കെ അമ്മ കുടിക്കണമെന്ന് പറയും. പക്ഷെ അത് പ്രകൃതിയുടെ ഒരു നിയമമാണ്, പ്രകൃതി അങ്ങനെയാണ് അവർക്ക് കൊടുത്തിട്ടുള്ളത്. കാരണം ക്ലീൻ ചെയ്യാൻ വേണ്ടിട്ട് വേറെ വകുപ്പൊന്നുമില്ല. നമ്മുടെ മനുഷ്യന്മാരെ പോലെ കൈകൊണ്ട് തുണി വെച്ച് ഇതുപോലെ തുടയ്ക്കാനൊന്നും പറ്റില്ല. അപ്പൊ അമ്മടോഗ് മോശനും അവിടെ വരുന്ന മൂത്രം കാര്യങ്ങളൊക്കെ നക്കി നക്കി ഈ തുടച്ച് വൃത്തിയാക്കും. അപ്പൊ അതാണ് സംഭവം. പിന്നെ കുറെ ഡോഗിന് അസുഖങ്ങൾ വരും. പിന്നെ നോക്കാൻ ഒരുപാട് പൈസ സ്പെൻഡ് ചെയ്യും, ടൈം സ്പെൻഡ് ചെയ്യും. അങ്ങനെയൊക്കെയാണ് ഓരോ പപ്പീസും ജനിക്കണത്. അല്ലാതെ സിമ്പിളായിട്ട് ഉണ്ടാവണമെന്നല്ല. ബാക്കിയുള്ളവർക്ക് പണിയൊന്നും എടുക്കാൻ, അധികം പണികൾ എടുക്കാണ്ട് പപ്പീസിനെ വിൽക്കാൻ പറ്റും. അതല്ലാത്തവർ ഇങ്ങനെ ഓരോ ചതിക്കുഴികൾ വിടുകണ്ട. ഇപ്പൊ മോഷൻ വരാണ്, നമ്മളപ്പോ അത് തുണി വെച്ച് തുടക്കണം. നമ്മൾ തുടക്കും തോറും അവർക്ക് മോഷന് ഇടാനുള്ള ടെൻഡൻസി, ആ സമയത്ത് മോഷൻ വരാനുള്ള സാധ്യത ഉണ്ടെങ്കിൽ നമ്മൾ തുടക്കുന്നതിനനുസരിച്ച് അങ്ങനെ ഒരു സംഭവം വരും. അപ്പൊ എനിക്ക് ഇന്ന് ഉച്ചയ്ക്കാണ് കിട്ടിയത്, ഇപ്പൊ ഇന്ന് വൈകുന്നേരം ആയിട്ടുണ്ട്. ഞാനിപ്പോ ഇങ്ങനെ ഫുൾ ടൈം ഇവരെ കൂടിയാണ്. കാരണം എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തി എടുക്കണം. ഒരു വലിയൊരു 3 ജീവനെ രക്ഷപ്പെടുത്താന്ന് പറഞ്ഞ വലിയൊരു സംഭവമല്ലേ. അപ്പൊ തന്നെ മോഷനുണ്ടാ, തുണിയിലൊക്കെ മോഷനായിട്ടുണ്ട്. നമ്മളിങ്ങനെ ക്ലീൻ ആക്കും തോറും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ എന്താണ് പിന്നെ ഞാൻ അലറാൻ വെച്ചിട്ടുണ്ട്. ഞാനിപ്പോ അത് ചെയ്യണത് ഏകദേശം ഒരു 10 മണി സമയത്താണ് ചെയ്യണേ. നമ്മൾ 2 മണിക്കൂർ കൂടുമ്പോൾ ഒരു അലറാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ എണീക്കണം, നമ്മൾ അതിനു വേണ്ടിയുള്ള കെയറിങ് കാര്യങ്ങളൊക്കെ കൊടുക്കണം.
അപ്പൊ നമുക്ക് ഈ പപ്പീനെ മാറ്റി വെക്കാട്ടാ. ഇനി നമുക്ക് അടുത്ത പപ്പീനെ എടുക്കാം. വാടാടാ, സൈസ് തീരില്ല പപ്പീസ്, പാവം പപ്പീസ്. അടുത്ത പപ്പീനെ എടുക്കുന്നുണ്ട്. അപ്പൊ അടുത്ത പപ്പീനെയും നമ്മൾ ഇതുപോലെ തന്നെ ഈ തുണിയിൽ നമ്മൾ സ്പ്രേ അടിക്കണം. സ്പ്രേ അടിച്ചിട്ട് നമ്മൾ സ്പ്രേ അടിച്ചു നമ്മൾ ക്ലീൻ ചെയ്യണം കേട്ടോ പപ്പീസിനെ, നല്ല രീതിയിൽ ക്ലീൻ ചെയ്യണം. അപ്പൊ ഇതിന് ഇതുപോലെ കണ്ട ഫുള്ളൊരു മഞ്ഞ കളറൊക്കെ വന്നിട്ടുണ്ട്, മോഷനൊക്കെ പോയിട്ടാണ്. നമ്മൾ നേരിട്ട് സ്പ്രേ അടിക്കാൻ പാടില്ലട പപ്പീസിന്റെ മേത്, കാരണം പപ്പീസിന്റെ സ്കിന്ന് ഭയങ്കര സോഫ്റ്റ് ആണ്. ഇതുപോലെ സ്പ്രേകളൊന്നും യൂസ് ചെയ്യുമ്പോൾ മേത്ത് അടിക്കരുത്, കാരണം അത് അത്രയ്ക്ക് ഇങ്ങനെ ഇതാക്കാനുള്ള ബോഡി അവരുടെ ശരീരം ആയിട്ടില്ല. അപ്പൊ ഇത് ഫീമെയിൽ പപ്പിയാണ് കേട്ടോ. അപ്പൊ നമുക്ക് നല്ലോണം ക്ലീൻ ആക്കി കൊടുക്കാം. ആ എന്താണ് എന്താണ് എന്താണെന്ന് നമ്മൾ തുണി വെച്ച് തുടക്കുമ്പളേ അതിന്റെ വിചാരം അതിന്റെ അമ്മയാന്നാ. ബോഡിയിലൊക്കെ ടച്ച് ചെയ്യുമ്പോൾ അമ്മ അടുത്ത് വന്നുള്ള ഒരു ഫീലാണ് പപ്പീസിന് ഉള്ളത്. അപ്പൊ അതുകൊണ്ടാണ് പപ്പീസ് ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കാനും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പിന്നെ ഇത് ചെറിയൊരു നീറ്റലുണ്ടായിരിക്കും, അപ്പൊ ഏതെങ്കിലും ബോഡിയിലെ ടച്ച് ആകുമ്പോൾ അതൊരു നീറ്റലുണ്ടായിരിക്കും. അപ്പൊ ഈ പപ്പി മോഷൻ ഇടുന്നില്ല കേട്ടാ. നമുക്ക് ക്ലീൻ ആക്കാം. ഇതിന് രണ്ട് ഇപ്പൊ ഇതിന് മുന്നെടുത്ത പപ്പിയും ഈ പപ്പിയും കുറച്ചൊരു ആക്റ്റീവാണ്, പക്ഷെ മറ്റൊരു പപ്പി ഭയങ്കര വീക്കാണ്. അപ്പൊ ഈ പപ്പിനെ ക്ലീൻ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി പപ്പീനെ നമുക്ക് ഇനി കൂട്ടിലേക്ക് വെക്കാം. ഈ ബോക്സ് ഒക്കെ അവർ കൊണ്ടുവന്നതാ കേട്ടോ. ഈ ഡോഗിന്റെ ആൾക്കാർ ഈ ബോക്സും ഈ പാലും ഒക്കെ അവർ കൊണ്ടുവന്നതാണ്. നമ്മളൊന്നും കാശ് കൊടുത്ത് വാങ്ങിച്ചിട്ടില്ല. ഈ മെഡിസിൻ ഇവിടെ ഉണ്ടായിരുന്നു, വേറെ ഒന്നും വന്നില്ലാണ്ട്. ഈ പപ്പി കണ്ട ഓക്സിജൻ തീരെ കിട്ടുന്നില്ല ആൾക്ക്. നമുക്ക് ഇനി ഈ തുണിയിൽ കൊണ്ട് അടിക്കാട്ടോ. എല്ലാ പപ്പീസിനും വേറെ വേറെ തുണികളൊക്കെ യൂസ് ചെയ്യണം കേട്ടോ. നമ്മൾ ഒരേ തുണികളൊന്നും ഒരു പപ്പീസിന് യൂസ് ചെയ്യരുത്. ഒന്ന് വെയിറ്റ് ചെയ്യാം. അതൊന്ന് ഇത് ഗ്യാസാണേ, അപ്പൊ തണവുണ്ട്, നല്ല തണവുണ്ട്, തുണി നല്ല തണവുണ്ട്. നമുക്ക് ഇതല്ലെങ്കിൽ തുണി അല്ലെങ്കിൽ പഞ്ഞൊക്കെ യൂസ് ചെയ്യാട്ടാ. കോട്ടൺ, കോട്ടൺ ആണ് നല്ലത്. പക്ഷെ ഇന്ന് നമ്മൾ പുറത്തേക്ക് പോയില്ല, നല്ല മഴ ആയതുകൊണ്ട് കോട്ടൺ വാങ്ങിക്കാൻ പോയില്ല. അല്ലെങ്കിൽ കോട്ടൺ വെച്ച് തുടയ്ക്കാൻ നല്ലത്, നമ്മുടെ പഞ്ഞില്ലേ അത് വെച്ച് തുടയ്ക്കാൻ നല്ലത്. കുറച്ചും കൂടി ഇത് തുണി കുറച്ചും കൂടി ഹാർഡാണ്. അപ്പൊ ക്ലീൻ ചെയ്യാം നല്ലോണം. അപ്പോൾ ഒരു പപ്പീനെ വാങ്ങിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് പൈസ ചിലവുണ്ട്, അതിനുള്ള കൂട് ചിലവുണ്ട്, പിന്നെ അതിനുള്ള ഫുഡ്, അതിനുള്ള മെഡിസിൻ, അതിനുള്ള കുത്തിവെപ്പ്, അതിനുള്ള ചികിത്സ, അങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട്. അപ്പം അതൊക്കെ നോക്കിയിട്ടാണ് ഒരു പപ്പി ജനിക്കണത്, ആ പപ്പി വളർന്ന് വലുതാവണതൊക്കെ, മനസ്സിലായി. അപ്പം നല്ല രീതിയിൽ പൈസയും നമ്മൾ നല്ല രീതിയിൽ ടൈമും സ്പെൻഡ് ചെയ്യണം ഇങ്ങനത്തെ ഒരു കാര്യത്തിന് കേട്ടോ. എന്നാൽ മാത്രമാണ് നമുക്ക് അതിൽ രക്ഷപ്പെടാൻ പറ്റുള്ളൂ. പിന്നെ കുറേയൊക്കെ ഭാഗ്യം വേണം പപ്പീസിന്, കുറെ നമുക്ക് കുറെ ഭാഗ്യം ഉണ്ടെങ്കിൽ മാത്രമേ ഇനി പപ്പീസൊക്കെ രക്ഷപ്പെട്ട് സെറ്റാവുള്ളു. അപ്പൊ ഈ പപ്പീസ് രക്ഷപ്പെടാൻ എല്ലാവരും പ്രാർത്ഥിക്കുക ഉണ്ടാ. പപ്പീസ് മൂന്ന് പപ്പീസ് ഉണ്ട്. ഓക്കെ, അപ്പൊ വീഡിയോയുടെ അവസാനിക്കുന്നു. നമുക്ക് ഇതിന്റെ അപ്ഡേറ്റ് ചെയ്യാട്ടോ. വീഡിയോസ് ഇതിന്റെ കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞുതരാം, എന്തൊക്കെയാ രക്ഷപ്പെട്ടോ രക്ഷപ്പെട്ടില്ല എന്നുള്ള വീഡിയോസ് കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാം. ഓക്കെ, പപ്പീസ് കിടക്കട്ടോ. ഞാൻ ഈ 2 മണിക്കൂർ കഴിഞ്ഞ് വീണ്ടും ഇതുപോലെ ക്ലീൻ ചെയ്യണം, മിൽക്ക് കൊടുക്കണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്.